ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സെക്യൂരിറ്റി സിസ്റ്റം അലാമാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ CCTV ക്യാമറ പോലുള്ളൊരു ഉപയോഗമല്ല വരുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതിൻ്റെ പവർ കൊടുത്തിരിക്കുന്നതാണ്, ഒരു അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തൊരു സിം ഇൻസേർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് സിം ബേസ്ഡ് വർക്കിംഗ് ആണ് ഇതിൻ്റേത്. നമുക്ക് ഈ ഇൻറ്റിമേഷനായിട്ട് അല്ലെങ്കിൽ അലാമായിട്ട് നമുക്ക് മെസ്സേജും കാര്യങ്ങളും വരും. ലോകത്ത് എവിടെയാണെങ്കിലും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും, നമുക്ക് വരുന്ന ഇൻഫർമേഷൻ. അതുപോലെ ഇത് നമ്മൾ ആം ചെയ്യുകയാണെങ്കിൽ, വൈകിട്ട് കിടക്കാൻ നേരത്ത് ആം ചെയ്യുകയാണെങ്കിൽ, ആം ചെയ്തതിന് ശേഷം കിടന്നുറങ്ങാൻ പോവുകയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള വീട്ടിൽ അത് ആമായി നിൽക്കും. അപ്പോൾ ഇതുപോലൊരു വയർലെസ് എക്യുപ്മെൻറ്റ് വീട്ടിൽ പിടിപ്പിക്കും. ഇത് തുറക്കാനിട വന്നാൽ ഈ തരത്തിൽ സൈറൺ അടിക്കും. അത് കിടന്നുറങ്ങുന്ന നമ്മളെ അറിയിക്കും, നമ്മളറിയും. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസത്തെ ആവശ്യമേ ഉള്ളൂ. ശരിക്കും പറയണമെന്നാണ്, ഒറ്റ ദിവസം. കേരളത്തിനകത്ത് എവിടെ വേണം നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഒരു ദിവസം ജോലിയുള്ളൂ. ഒരു ദിവസം വേണ്ട, ഒരു 5 മണിക്കൂറിൻ്റെ പരിപാടി കഴിയും. ഒരു സെക്യൂരിറ്റി സിസ്റ്റം CCTV എന്ന് പറഞ്ഞാൽ നമുക്ക് ആൾക്കാർ കള്ളം കയറി പോയതിന് ശേഷം ബാക്കപ്പ് എടുത്ത് പോലീസിന് കൊടുത്തിട്ട് കാര്യമില്ല. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ കഥ കാലിൽ തുറന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു NRIയുടെ വീടാണ്, അവിടെ ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്താൽ അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. ആ സാഹചര്യത്തിലാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ പെർമിസസിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്ത് ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കുക. അതിൻ്റെ ഗുണം. താങ്ക് യു ഫോർ വാച്ചിങ്.